வணக்கம் எஸ்மா. ஆ வணக்கம் வணக்கம் எஸ்மா. என்ன மணியா, என்ன விஷயம் வந்து? ஆ என் கல்யாணங்க. அப்படியா, பாக்கியவான். எஸ்மா எனக்கு ஒரு உதவி செய்யணுங்க. என்ன வேணாலும் செய்துறேன் சொல்லு. சொல்லு. பணம் வேணுங்க. அவ்வளவுதானா? இதுக்கா இவ்வளவு வெக்கம்? சொல்லு எவ்வளவு பணமா? அது நான் கணக்கு போட்டு வந்து சொல்றேனுங்க. கணக்கு ஒன்றும் போடலையா? ஆமா. எந்த ஊர் பெண்ணு? அது எங்க சொந்த ஊர் பொண்ணு தானுங்க. சொந்தக்கார பண்ணா? ஆமா, அக்கா பண்ணா. என்னடா இவ்வளவு? ஐயா என் கல்யாணங்க. வேகமா தான் வீடுக்கு செல்ல. என்ன முனியா, செஞ்சு பரிசிலும் மாயவா? ஐயா அது போட்ட, நீ உள்ளே போய் கிளாஸ் எடுத்துட்டு வா. எனக்கு வேணாம் ஐயா. மத்தியத்தின் முன்னில் மனுஷர் எல்லாரும் ஒன்னு போலயா முனியா? முனியாண்டியின் பொண்டாட்டியுடைய ஆரோக்கியத்தினா என்னங்க? சும்மா சாப்பிடு. இனி ஃபார்மாலிட்டிஸ் ஒன்றும் கிடையாது. ஹலோ. கம் ஆன், ஹேவ் எ ட்ரிங்க். வேண்டாம், ஐ டோன்ட் ட்ரிங்க் வித் சச் மீனியல்ஸ் அரவுண்ட். நாளை அவன் தலையை கேறாம இரு. எந்தடா அவிட முனியன் மனபாவனாகാൻ പോകുന്നു. ഓ അറിഞ്ഞു. ഒരു പെണ്ണില്ലാത്ത കുഴപ്പേ ഉള്ളൂ ഇവനിനി. ഹെൽപ് യു ലേറ്റർ.
மார்கழி மாதம் திருவாதிரை நாள் வரப்போகுது மெய்யா மனதை புண்ணாக பண்ணாமல் ஒரு தரம் போய் வா என்று சொல்லையே காலில் நகம் உழைத்த நாள் முதலாய் நாங்கள் அடிமைக்காரனைய கால பாசமது அருகில் வராமல் காவாதிடுமை உள்ளம் காலில் வெள்ளலும் வாழ்ந்திட ஓடி உள்ளரும் உழங்கினரும் நீ எத்தனை நாளத்தேக்கா லீவ்? 15 நாளுங்க சாமி. அதுவும் பத்தத்தில்ல. கல்யாணம் கழிஞ்ச உடனே பொண்டாட்டியும் கூட்டிக்கு வந்தேங்க. வேலையுள்ள சீசனா? தம்பி வந்து இந்த சுண்ணாம்பு கருத்து எங்க ஊர்ல கொஞ்சம் தூரம் போகணும். அங்கே ஒரு ஒரு குஞ்சித பாதத்தை தெரியுமா? தெரியாதியா? தனித்திருந்தும் வாழுமே தவமணியே வெந்நீர நின்றதன்னா வேலை பிடித்ததன்னா கண்மூடி நின்றதன்ன காவியுடும் தரன்னா வெந்நீர நின்றது என்ன வேலை பிடித்தது என்ன
என்ன, கண்மூடி நின்றது என்ன, காவியுடுத்தது என்ன, வெந்நீர நின்றது என்ன என்ன, வேலை பிடித்தது என்ன என்ன, கண்மூடி நின்றது என்ன என்ன, காவியுடுத்தது என்ன என்ன, வெந்நீர நின்றது என்ன என்ன, வேலை பிடித்தது என்ன என்ன, கண்மூடி நின்றது என்ன என்ன, காவியுடுத்தது என்ன என்ன, ரு என வேலை பிடித்தது என கண்முடி நின்றது என காவியுடு தது என வெண்ணீர நின்றீர நின்றது என்ன வேலை பிடித்தது என்ன கண்மூடி நின்றது என்ன காவியுடும் தது என்ன வெண்ணீர் எந்தாடா முனியாண்டி, நின்ற பெண்ணும் பிள்ளை என்ன கண்டு பயனுவாயா? உள்ளவா. நம்மளுதான் பயப்படாமவா? വായനക്കാർ ഓരോ കഥാപാത്രത്തിനും പറ്റിയ നടീനടമാരെ തെരഞ്ഞെടുത്ത് അറിയിക്കണമെന്ന്. എന്നിപ്പോ സാറമ്മ അഭിപ്രായം അറിയിക്കുന്നില്ലേ? ഞാൻ ആലോചിച്ച് നോക്കിട്ട് ഒരു ഐഡിയയും കിട്ടുന്നില്ല സാറേ. ഗ്രീസിക്കുട്ടിയായിട്ട് ആരായിരിക്കുമോ? ദാ മുനിയാണ്ടി പെണ്ണുമ്പിള്ളയുമായിട്ട്. നല്ല പൊരുത്തമല്ലേ? ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. കല്യാണം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നല്ലേ.
അതൊക്കെ അന്തകാല സാറേ, ഇപ്പതേ. அது அந்த பசுமாடு கத்துது, பயப்படாத. சும்மா வா. அதோ பாரு, அதான் நம்ம இடம். காலை எடுத்து வச்சு உள்ளதா
മുനിയാണ്ടി, എടാ മുനിയാണ്ടി, നിനക്ക് ഇന്നലെ വരെയല്ലേ ലീവ്. നീ ഇവിടെ എന്നെ അടയിരിക്കുന്നു. ഒരുനാൾ കൂടുതാ സ്വാമി. നാളെ കാലത്തുള്ള ഷിഫ്റ്റിന് വന്നേക്കണം. നിന്റെ പൊണ്ടാറ്റി എവിടെ? വിളി കാണട്ടെ. എന്താടി നിന്റെ പേര്? ശിവകാം. അവള് പറയട്ടെ. ശിവകാമി, മര്യാദക്കൊക്കെ കഴിഞ്ഞോണം, പറഞ്ഞേക്കാം. ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയക്കടുത്തുള്ള ഗ്രേസിംഗ് ഫീൽഡിൽ ആന ഇറങ്ങുന്നു സർ. ആ ഇലക്ട്രിക് വേ ഫെൻസിംഗ് റിപ്പയർ ചെയ്യണം ഈ വർഷം. ഇനി നോ മോർ എക്സ്പെൻഡിച്ചർ മിസ്റ്റർ ജേക്കബ്. ഓഡിറ്റ് ഒബ്ജക്ഷൻ. അങ്ങനെയാണെങ്കിൽ ഗസ്റ്റ് ഹൗസ് കിട്ടാൻ ടെൻഡർ കോൺഫർ ചെയ്തു. ഇത് റവന്യൂ മിനിസ്റ്ററുടെ കോൺസ്റ്റിറ്റ്യുവൻസി അല്ലേ? അതിന് മിസ്റ്റർ ജേക്കബ്, യു ഡോണ്ട് നോ മൈ പൊസിഷൻ. സാറിന് ഇനി കുറച്ച് മാസങ്ങളിലേ ഉള്ളൂ റിട്ടയർമെന്റിന്. തൂക്കി എറിഞ്ഞിട്ട് പോണം സാർ. ഇവന്മാരെയൊക്കെ കാറ്റ പിടിക്കാൻ നടക്കാതെ. എന്താടാ ഇവിടെ? ശങ്കരനയ്യ കൂപ്പിട്ടാങ്ക. ആ ഫിലിം സ്റ്റാർസിന്റെ ആയിരിക്കും അല്ലേ? തലയിലെഴുത്തുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളും ഒക്കെ ചോട്ടാ ഫിലിം സ്റ്റാർസ് ആയേനെ അല്ലേ മിനിയ? രൊമ്പ പ്രമാദമാ ഇരിക്കയാ. ഇത് എന്റെ താത്ത, ഇത് മാമ, ഇത് എൻ ചെല്ല അണ്ണ. പട്ടണത്തിലെ സിനിമാ കമ്പനിയിലെ ഇരുപ്പാറ്. ഇത് ആര്? Thank you.
അയാൾക്ക് ഇത്ര ധൈര്യമില്ലാതായി പോയല്ലോ. പെൻഷൻ ആകാൻ പോകുന്നു, എന്നിട്ടാ മന്ത്രിക്ക് കാക്ക പിടിക്കാൻ നടക്കും. ഓരോരുത്തർക്കും അവരുടേതായ ന്യായം കാണും ജേക്കബേ. എന്ത് ന്യായം? ഞാനിതൊരു ഇഷ്യൂ ആക്കും, എന്റെ കുടുംബകാര്യമൊന്നും അല്ലേ. വേണ്ട ജേക്കബേ, ചുമ്മാതെ. സാറിന്റെ കാര്യമാ അതിയാന്റെയിലും കഷ്ടം. പെണ്ണും പിടക്കോഴും ഇല്ലാത്ത സാറെന്നെ ഭയപ്പെടാനാ? ഭയന്നിട്ടൊന്നുമല്ല. പിന്നെ നാളെ ഇതെല്ലാം ഇട്ടെറിഞ്ഞേച്ച് കാവി കൊടുത്തോണ്ട് ഇറങ്ങിയാലും സാറിനോട് എന്നാന്ന് ചോദിക്കാൻ ആരുമില്ല. என்ன பயந்துட்டியா? அடேங்கப்பா, எவ்வளவு பயந்துட்டேன் தெரியுமா? அது பசுமாடு தானே, ரொம்ப சாதுவான பிராணி. பழக பழக எல்லாம் சரியா போடும். இன்னைக்கு வேலை ஒண்ணும் இல்ல, வீட்டுக்கு போகும். சரி. அம்மா, நீ சோறாக்கி வச்சியா? உங்களுக்கு பிடிச்சதெல்லாம் செஞ்சு வச்சிருக்கேன். നീ ഏതാന്ന്? ഫില്ലടി എവിടെ? Thank you.
போட்டோ நல்லா இருக்கா? இனிமே நீ அங்கெல்லாம் போக கூடாது, அங்க போற தப்பு.
ஐயா என்ன வந்து எழுதி கொடுப்பீங்களா? சொல்லு. குஞ்சித பாதம். அது யாரு? அப்பா. ஓ, சுண்ணாம்புகார தெரு. சுண்ணாம்புகார ஸ்ட்ரீட். ஸ்ட்ரீட்னா தெரு. அம்மா பேட்டை தபால். பிஓ அம்மா பேட்டை. அம்மா பேட்டை. சிதம்பரம் வழி. வயா சிதம்பரம். அப்புறம் மாவட்டம் தென்னார்கோடு. சவுத் ஆர்கோடு டிஸ்ட்ரிக்ட். அப்புறம் அப்புறம் உங்களுக்கு இங்கிலீஷ் படிக்கணுமா? பதிலுக்கு எனக்கு தமிழ் சொல்லி தர முடியுமா? அப்படி இல்ல, அங்கங்க சார்.
சார் சங்கர சார் நமஸ்காரம் சார் வா வா நெடுமுடி சாரும் இன்னசென்ட் சாரும் காரணத்திருக்கணும் நம்ம யூனியன் சாம்ஸ்காரிக சம்மேளனத்தின் வண்டி வந்ததா போன வழிக்கொண்டு கேறிட்டு போகாம கருதி இன்ன துபாய் அழியும் வந்திருந்த முறி முழுவதும் நாசமாக கிடக்க ஞா அங்கோட்டு வரா ஒரு மினிட் அறியாலோ வேணும் சார் அறியா அறியா அது மிஸ் இன்னசென்ட் ஆ அது ஹலோ ഇന്നലെ ഒന്ന് സാർ ഇപ്രാവശ്യം സാർ വന്നില്ലായിരുന്നു സത്യം പറഞ്ഞ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല ഉച്ചയ്ക്ക് എത്തണം ക്ലൈമാക്സ് എടുക്കേണ്ടതാണ് നാളെ ഇവിടെ ക്ലൈമാക്സ് സാർ ഒരു തീർത്തിട്ട് നമുക്ക് പോവാം തണുപ്പായതുകൊണ്ട് ഇവിടെ എത്ര കഴിച്ചില്ല ആരും ചെല്ലുമ്പോ അറിയാം ഞാൻ സിനിമാക്കാരും കൂടെ നല്ല പഠിച്ചു ഞാനും വേറെ ആൾക്കാരെ കണ്ടു പ്ലാക്കം വെച്ചു മുഴുവൻ കളറല്ലേ നമുക്കൊരു ഒരു റൗണ്ട് ഇത് പാരീസിൽ കളറാണ് ഇവിടെ കിട്ടത്തില്ല ഹലോ വാ വാ നമ്മളൊരു ഫ്രണ്ടാ ഇവിടുത്തെ ഫാമില് കടിക്കുന്ന കൊടുത്തിട്ടാണല്ലേ എന്നാലും നടപടി വേണം ഇന്നസെന്റ് എല്ലാരും കിട്ടൂല കുറച്ച് ബാറ്റ് എല്ലാരും കിട്ടണ്ടേ അതങ്ങനത്തെ പെണ്ണൊന്നുമല്ല ചുമ്മാ ഇരിക്കണ്ട ആശാനെ വെറ്റണ്ടോ
എന്തോന്ന് പെറ്റ് എന്റെ പെണ്ണും പിള്ളയ്ക്ക് ഒരു വേല ഏർപ്പാടിയിട്ടുണ്ട്. നാളെ കാലത്തെ ഹേ മേക്കിംഗ് യൂണിറ്റ് പോകാൻ പറയാ. പൊണ്ടടിക്ക് വേല വേണ്ട. ഞാൻ വളരെ ശ്രമിച്ചിട്ടാ മാനേജ്മെന്റ് സമ്മതിച്ചത്. അത്രയ്ക്ക് അഹങ്കാരം വേണ്ട. നാളെ തൊട്ട് നിനക്ക് നൈറ്റ് ഷിഫ്റ്റാ. നിന്നെ ഒന്ന് മെരുക്കിയെടുക്കാമെന്ന് നോക്കട്ടെ. Bobby.
കാലത്തെ പാൽക്കാരൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞു ഭാര്യയെ വെട്ടിക്കൊന്നും കേട്ടു. വലിയ കഷ്ടമായി.
ആശാ നല്ല ഉറക്കമാണല്ലോ. ഇപ്പൊ എന്താ വേണ്ടേ? പോകാൻ സമയായി. നമുക്ക് ആ പുറകിലത്തെ ഡോർ ലോക്ക് ചെയ്തിട്ട് പോയാലോ? അതൈഡിയ സാറിന് ഡിസ്റ്റർബ് ചെയ്യണ്ട. ഞാനൊരു കോടിപതി സാർ. ലൈഫിലെ എല്ലാ റിസ്കുകളും കവർ ചെയ്യുന്ന ഞങ്ങളുടെ പുതിയ പോളിസി.
മോക്ഷത്തിനായി ഇനി ആരോട് യാചിക്കാനാണ്? സ്വന്തം ശവശരീരവും ചുമന്ന് വിധി കിട്ടാതെ അലയാനായിരിക്കും വിധി. ജെട്ടിയുടെ പരിസരത്ത് എവിടെയെങ്കിലും ഇട്ട് കാണും, നമുക്കൊന്ന് പോയി തപ്പി നോക്കിയല്ല. എത്ര? രണ്ട്. ഇന്ന് കാലത്ത് ഈ വാഴപ്പടിയമ്മയെ എഴുന്നേപ്പിച്ച് വിട്ടത് ഞാനാ, ഓർമ്മയില്ലേ? വരുന്നു. അപ്പൊ പറഞ്ഞേച്ച് പോയത് മനസ്സിലുണ്ടോ? കുറെ കാലത്തേക്ക് ഇത് നിർത്താമെന്ന് സമ്മതിച്ചല്ലേ? കുറെ കാലത്തേക്ക് ഇത് നിർത്താമെന്ന് സമ്മതിച്ചതല്ലേ? ഇത് കുടിച്ചാ പിന്നെ ഒരു സെക്കൻഡ് ഇവിടെ കാണരുത്.
താങ്ക് യു. വെളിയിൽ എവിടെയോ വലിയ പദവിയിൽ ഇരുന്നതാണ്. അവിടെ വെച്ചൊരു പെണ്ണ് മദ്യത്തി വിഷം കലർത്തി കൊടുത്തു എന്നാ കേക്കണേ. ചെവറ്റകളുടെ കയ്യിൽ അകപ്പെട്ടാ പിന്നെ എന്താ ഒരു രക്ഷ? ഈ പിച്ചെടുത്ത് കിട്ടുന്ന കാച്ചിന് വല്ല കൊള്ളിക്കിഴങ്ങ് വാങ്ങി തിന്നൂടെ നിനക്ക്. ഈ വിഷം വാങ്ങി കഴിക്കണോ? പോ പോ. നിങ്ങളുടെ ലിവറിന്റെ കണ്ടീഷൻ എന്താണെന്ന് അറിയാമോ? റിയലി അലാമിംഗ്. ഞാനും ഒരു കാലത്ത് നന്നായി കുടിച്ചിരുന്നു. ഐ ഹാഡ് ഓൾ ദി മേജർ വൈസസ്. ഞാനതെല്ലാം എങ്ങനെയാണ് നിർത്തിയതെന്ന് അറിയാമോ? I became religious. Temptations വരുമ്പോൾ ഗീത എടുത്ത് വായിക്കും. It will work wonders. ഞങ്ങൾ ഡീൽ ചെയ്യുന്നത് സയൻസ് ആൻഡ് റിലിജൻ മാത്രമേ ഉള്ളൂ. സോറി. യെസ്, വെൽക്കം. ഹലോ.
ഡോക്ടറുടെ ഉപദേശം ഒരു ഫലവും ചെയ്തില്ല. വാക്കുകളും വരികളും രക്ഷയ്ക്കെത്തിയില്ല. കഴിയുമെങ്കിൽ നിങ്ങൾ ഈ സറൗണ്ടിങ്സിൽ നിന്നും മാറി നിൽക്കൂ. യാത്ര ചെയ്യുന്നത് നല്ലതാണ്, പ്രിഫറബിളി ടു റിലീജിയസ് പ്ലേസസ്. Yeah.